Suppose CBA linear code. Suppose CBA linear code of length n and dimension d. K. Length n and dimension k. Okay, so you know that there are corresponding to any linear code, you can have two matrices. One is a generator matrix, and the other one is a parity check matrix. So assume that it is a it should be a parity check matrix for C. Okay. Okay. So for R W in K raised to N. W. Can you say where will this WH belongs to? Can you say where is this WH belongs to? Hello? Hello? Sir, I'm here. Coming, sir. I was here. Okay. So where will this WH belongs to? Okay, of course. Yeah, no, tell me. Where will this WH belong? So there is still another. See, there is still another. No. So C is of dimension k. So H is a parity check matrix for dimension parity check matrix for C. So what is the rank of H? K. No. N minus k. N minus k. So the rank of H is n minus k. So the WH will be lying in k raised to n minus k. Okay, and we call this WH the syndrome of W. Okay, syndrome of W. So for any W in K raised to N, we can find the syndrome of W. Okay. So nothing but WH. Syndrome of W is nothing but WH. Okay. Yesterday we have done an example. C is equal to 0 0 0. You remember that? Can you find the part? So we will find consider that example. Yeah? Okay. What is the parity check matrix for that? Can you find? C is 0 0 0 0 1 0 1 1 0 1 0 1 1 1 1 0. Now what will be the parity check matrix? Please find. And there again the parity check matrix. One one zero one one zero zero one. Okay. I don't know whether you are writing same or not. How you got that? G under the city. I know X I form market to in a TV channel. Okay. So H is equal to what? Tell me. Okay.
1010 are the coordinates. Dana? 1010. അങ്ങനെ അല്ല സാർ, കോളം താഴെ താഴെ ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് കോളം 1010. ഓക്കേ, യു റൈറ്റ് സേ ദ റോസ് ബിക്കോസ് ഓൾവേസ് വി റൈറ്റ് ഇൻ ദ റോ ഫുൾ. ആ ശരി, റോ വൈസ് ആവുമ്പോൾ 11 ആ 01 ആ 10 ആ 10 0 ഓക്കേ. ദിസ് ഇസ് ദ പാർട്ടിഷൻ മാട്രിക്സ്. Okay, so if I take W is equal to say some number 1101, okay, what will be the parity check matrix? So W H is equal to oh, you don't write line 1101 into 1101 1001, that is equal to what? And that is equal to okay, so this is the syndrome of W equal to 1101. Okay, now in the example what was the coset corresponding to W equal to 1101, or what we call the least weight? 1000 plus C. Huh? 1000 plus C. C plus W is the least weight. 1000. Here our code word U equal to 1000. Okay, 1000. Apa idin the syndrome anta na UH nu apa anta ni? ഡബിളിനെ കണ്ടെയ്ൻ ചെയ്യുന്ന കൊസെറ്റ് എടുക്കുക, അതിനകത്ത് എല്ലാ എലമെന്റിന്റെയും സിൻഡ്രോം ഒന്ന് കണ്ടുപിടിക്കും. സപ്പോസ് ആ യു റിസീവ് ദിസ് വേർഡ് 1101 ആൻഡ് യു കൻ സീ ദാറ്റ് ഡബ്ല്യു ഈസ് നോട്ട് ഇൻ സി, സോ നാച്ചുറലി ഡബ്ല്യു ഈസ് ആൻ എറർ. വാട്ട് ഈസ് ദ എറർ പാറ്റേൺ? ഡിഡ് യു റിമെമ്പർ? Yeah, this is the minimum kind of thing. I hope you remember. So what will be the word that you are sending? It is U plus W, W plus U. What is it? Zero one. Okay. Now, see what is the difference between W and V. This is what I wanted to know. W എന്ന് പറയുന്ന വേർഡ് റിസീവ് ചെയ്തു, യു എന്ന് പറയുന്ന അതിന്റെ നമ്മൾ ലിസ്റ്റ് വെയിറ്റ് എടുത്ത് എറർ എന്താണ് എറർ പാറ്റേൺ കണ്ടുപിടിച്ചു, ശരിയല്ലേ? എന്നിട്ട് വി വി അപ്പൊ അങ്ങനെ എറർ പാറ്റേൺ ഡബ്ല്യൂ കിട്ടിയാൽ നമുക്ക് വി എന്താണെന്ന് അറിയാം. ഇന്നലെ ചെയ്ത വി എന്ന് പറയുന്ന ഡബ്ല്യൂ പ്ലസ് യു ആണ്, ദാറ്റ് ഈസ് 0101 ആണ്. അപ്പൊ ഏത് ഈ വേർഡാണ് നമ്മൾ സെൻഡ് ചെയ്തെന്ന് വിചാരിച്ചേക്കുന്നത് അല്ലേ? വി സെൻഡ് ചെയ്ത് ഡബ്ല്യൂ കിട്ടി. V എന്ന് പറയുന്ന വേർഡ് 0101 ആണ്, W എന്ന് പറഞ്ഞ വേർഡ് 1101 ആണ്. ഓക്കെ, നിങ്ങൾ 0101 അയച്ചപ്പോ നിങ്ങൾക്ക് 1101 കിട്ടി.
അല്ലെ? അപ്പൊ എവിടാണ് എറർ സംഭവിച്ചിരിക്കുന്നത്? എവിടെയാണ് എറർ സംഭവിച്ചത്? ഫസ്റ്റ് ഡിജിറ്റിലാണ് എറർ സംഭവിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഡിജിറ്റിലാണ് എറർ സംഭവിച്ചേക്കുന്നത്, ശരിയാണോ? ഈ നമ്മുടെ സിൻഡ്രോം എന്ന് പറയുന്ന ശ്രദ്ധിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്താ കിട്ടുന്നത്? ആക്ച്വലി എല്ലാം 1-1 കിട്ടുന്നത് അല്ലേ? ഈ 1-1 എന്ന് പറഞ്ഞാല് എച്ചിന്റെ ഫസ്റ്റ് റോയ, ശരിയാണോ? നോക്കൂ. അപ്പൊ ഇതിനൊരു സംഭവം ഉണ്ടല്ലേ, ഈ എറർ പാറ്റേൺ ന്യൂവിന് യു എച്ച് എന്ന് പറയുന്ന സിൻഡ്രോം ഏത് റോയിലാണ് എറർ ഉണ്ടാവാൻ പറ്റുന്നത് എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് അത് ചൂസ് ചെയ്യാണ്, ശരിയാണോ? മനസ്സിലായില്ലേ? ലൊക്കേഷൻ ഓഫ് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വേറൊരു C++ കണ്ടുപിടിക്കും, ഒരെണ്ണം മറ്റേ അതിനകത്ത് നിന്ന് കിട്ടുമല്ലോ, ഒരു എറർ കണ്ടുപിടിക്കും. വേറെ ഏതെങ്കിലും ഒന്ന് പറയൂ, C++ എടുക്കുന്നത് നിങ്ങൾ വേറെ ഇനിയിപ്പോ കണ്ടുപിടിക്കും ഇതിന്റെ ലീസ്റ്റ് വെയിറ്റ് ചെയ്താ, ഇതിന്റെ കറസ്പോണ്ടിങ് ലീസ്റ്റ് വെയിറ്റ് ചെയ്താ. ഓക്കെ, ഓഫ് കോഴ്സ് യു ഫസ്റ്റ് ഓഫ് ഓൾ ഫൈൻഡ് W വെച്ച് കണ്ടുപിടിക്കും. WH എന്താ? 0111 × 1101 10 ആണോ? എനിക്ക് അറിയില്ല. ഓക്കെ, നോക്കി. ഇപ്പൊ ഈ 101 എന്താ ഇതിന്റെ തേർഡ് റോയാ അല്ലെ? തേർഡ് റോയാണ്. ആ കോസ്റ്റിലെ ബാക്കിയുള്ള എല്ലായിടത്തും മൾട്ടിപ്ലൈ നോക്കി, നമുക്ക് ചിലപ്പോ ഇങ്ങനെ കിട്ടുന്നുണ്ടോ? കിട്ടിയോ? ആ കിട്ടുന്നുണ്ട്. എന്താ കിട്ടുന്നത്? 10 തന്നെയാണ്. എല്ലാവിടെയും 10 തന്നെ. ആ 10. അപ്പം ഈ ശരിക്കും ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഈ സിൻഡ്രോം എന്താ ചെയ്യുന്നത്? സിൻഡ്രോം ചെയ്യുന്നത് മോസ്റ്റ് പ്രോബബിൾ എറർ സംഭവിക്കാവുന്ന റോ ഏതാണെന്ന് നമുക്ക് കാണിച്ചു തരും, ശരിയല്ലേ? നമ്മുടെ പ്രശ്നം അതായിരുന്നല്ലോ. മനസ്സിലായില്ല. തേർഡ് ഡിജിറ്റിലാണ് അങ്ങനെയാണ്. അല്ല, നമ്മളത് കൂട്ടി നോക്കും, ശരിയാണോ? നോക്കാം. വി ഈക്വൾ ടു W പ്ലസ്, അപ്പൊ അതായത് 0101 ആണ് നമ്മൾ സെൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, ആണോ? യു എന്ന് പറയുന്നത് 0010 ആണ്. മനസ്സിലാവുന്നുണ്ടോ? ഐ ഹോപ്പ് യു ഗെറ്റ് ദാറ്റ് ഐഡിയ. ഓക്കെ, ഒന്നുകൂടെ നോക്കണോ ഇനി അടുത്തത്? ഈ 0111 എന്ന് പറയുന്ന W ഇൻക്ലൂഡ് ചെയ്യുന്ന കോസെറ്റിലെ എല്ലായിടത്തും 10 തന്നെയാണെന്ന് വന്നേക്കുന്നത് അല്ലേ? അതെ. ഇനിയിപ്പോ അങ്ങനെ ഏതോ ചെയ്യുന്ന ഒക്കെയും നമുക്ക് ഇനി എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ക്ലിയർ ആയോ സംഭവം ഞാൻ പറഞ്ഞത്? ഓക്കെ, അപ്പൊ
ബോർഡൊന്ന് വൃത്തിയാക്കി രാവിലെ ഒക്കെ നീലയൊക്കെ മാഞ്ഞു പോയി. ആ അതെ, ആ നല്ല വൃത്തിയായി അറിയുന്നുണ്ട്. ഓക്കെ, സോ സപ്പോസ് ദാറ്റ് സി ബി എ ലീനിയർ കോഡ് സബ്സെറ്റ് ഓഫ് കെയർ എൻ, സോ ദാറ്റ് മീൻസ് സി ഈസ് എ ലീനിയർ കോഡ് ഓഫ് ലെങ്ത് എൻ. ഓക്കെ, ആൻഡ് എച്ച് ബി എ പാർട്ടിഷൻ മാട്രിക്സ് ഫോർ സി. ഓക്കെ, സോ പി സി എം എന്ന് ഞാൻ എഴുതുകയാണ് പാർട്ടിഷൻ മാട്രിക്സ്. നിങ്ങൾ അങ്ങനെ പി സി എം ഒന്നും എഴുതി വെക്കരുത്, ഞാനിവിടെ ബോർഡ് ചെറുതായതുകൊണ്ട് എഴുതി വെക്കുന്നതാണ്. ഓക്കെ, so assume that you choose w u in k raised to n. okay, taale edavo kachida ah idu kaanunnado w u in k raised to n taale edu kona c is a linear code illa kaanilla ai kota ini thottu edikkola ah nalla parinjirchu ah ini thottu edikkola. okay, h is a partition matrix for c, you take any two words from k. Okay. W R comma U B is K raised to. Another case. In what way? Number one, W H equal to zero. How is it? When does W H equal to zero? C particular. W C varimbo. Ah, W C varimbo. C varimbo. ഇങ്ങനെയാണെങ്കിൽ ഡബ്ല്യു സി പെർപ്പ് അല്ല, സിയിൽ ഉണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. നൗ ലെറ്റ് അസ് സീ ദിസ് പോയിന്റ്. Now this is quite interesting. WH is equal to UH. What do you mean by WH is equal to UH? ഇപ്പൊ കണ്ടത് വെച്ചിട്ടാണെങ്കിൽ ഒരേ പ്രോപ്പർട്ടി വേണം. അതെ അതെ, അല്ല എന്താ നിങ്ങൾ ഒരേ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? പ്രോപ്പർട്ടി ഒരു കോസെറ്റിൽ തന്നെ C plus U. So that means W and U belongs to same coset. Okay, same coset of C. Same coset of C. Okay, suppose to 3. Okay, let U be the error pattern. ഒരു പുരുഷ ശബ്ദം കേട്ടു ഞാൻ. സാർ അതെവിടെ അനിയൻ സംസാരിച്ച? ആ ഓക്കെ, കുഴപ്പമില്ല, അപ്പൊ എന്റെ ചെവിക്ക് കുഴപ്പമില്ല. പിന്നെ റിസീവ്ഡ് വേർഡ് ഡബ്ല്യൂ. ഓക്കെ, എന്താണ് ലെറ്റ് യു ബി ദ എറർ പാറ്റേൺ ഇൻ ദ റിസീവ്ഡ് വേർഡ് ഡബ്ല്യൂ. അങ്ങനെയാണെങ്കിൽ യു എച്ച് എന്തായിരിക്കും? ഒരു എറർ സംഭവിച്ചു കഴിഞ്ഞപ്പം, നമ്മള് തൊട്ടു മുന്നേ നടന്ന എക്സാമ്പിൾ, നമ്മൾ എറർ സംഭവിച്ചു കഴിഞ്ഞപ്പം ഏത് എച്ച്, നമ്മുടെ സിൻഡ്രോം, ഇതൊരു സിൻഡ്രോം ആണ് യുവിന്റെ. അതെ, ആ എന്താ വരുന്നത്? ഇത് സംഭവ ഏതൊക്കെ പൊസിഷനിലാണുള്ള എറർ സംഭവിച്ചേക്കുന്നത്, ആ പൊസിഷനിലുള്ള റോകളുടെ സമ്മായിരിക്കും ഇത്. ഓക്കെ, ഒന്നുകൂടെ പറയോ? ഇതിപ്പോ നമ്മൾ സിംഗിൾ എററിന്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്തത്. ഒരെറർ സംഭവിച്ചാൽ ഇൻ ജനറൽ എത്ര എറർ വേണം സംഭവിച്ചാൽ?
അപ്പൊ യു എച്ച് എന്ന് പറയുന്നത് സിൻഡ്രോം ഓഫ് എച്ച് എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി ആ മാട്രിക്സുകളുടെ സമ്മാണ്, ശരിയല്ലേ? മാട്രിക്സുകൾ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള സമ്മല്ലേ യു എച്ച് എന്ന് പറഞ്ഞത്? അത് ഏതൊക്കെ ഈ സം കിട്ടുന്ന എങ്ങനെയാ? ഈ സം എന്ന് പറയുന്നത് ഏതൊക്കെ റോയിലാണ്, അല്ലെങ്കിൽ എവിടൊക്കെയാ ഈ എവിടൊക്കെയാണ് നമ്മൾ വി സെന്റിയേഡ് ഡബ്ല്യൂ കിട്ടും, അല്ലെ വി സെന്റിയേഡ് ഡബ്ല്യൂ കിട്ടും. അപ്പൊ വിയിൽ നിന്നും ഡബ്ല്യൂയിലേക്ക് പോകുമ്പോൾ സംഭവിച്ചേക്കുന്ന എറർ പൊസിഷൻസ് ഉണ്ടല്ലോ, ആ പൊസിഷന് കറസ്പോണ്ട് ചെയ്ത് നിൽക്കുന്ന റോകളുടെ സം ആയിരിക്കും യു എച്ച് എന്ന് പറയുന്നത്. ആ നമ്മളിപ്പോ ഒരു സിംഗിൾ എറർ ആയതുകൊണ്ടാണ് അത് കറക്റ്റ് ആയിട്ട് അങ്ങനെ മനസ്സിലാവാത്തത്. സിംഗിൾ എറർ ആയതുകൊണ്ട് നിങ്ങൾക്ക് മൂന്നാമത്തെ കിട്ടി. നോക്കട്ടെ, ഇതിന്റെ ഒരു കൃത്യമായിട്ടൊരു പ്രൂഫ് ഞാൻ ഒന്ന് എഴുതിക്കൊണ്ടിരിക്കുക, എഴുതി കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാല് അതിന്റെ ഞാൻ നോക്കട്ടെ, എന്റെ അത് കിട്ടുവാണെങ്കിൽ ഞാൻ അയച്ചു തരാം. ഐ മീൻ ഞാൻ എഴുതി തീരുവാണെങ്കിൽ അയച്ചു തരാം. കിട്ടുവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ശരിയല്ല, എഴുതി തീരുവാണെങ്കിൽ, ആ കിട്ടുവാണെങ്കിൽ എന്ന് പറയുന്നതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ എറർ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഡബ്ല്യു എച്ച് എന്ത് സംഭവിക്കും? അതാണ് ബേസിക് ആയിട്ട് നമ്മുടെ ഡബ്ല്യു സിയിലെ എല്ലാ എലമെന്റ്സും സീറോ വരുന്നത്. ഓക്കെ, അപ്പം സി എന്ന് പറയുന്ന കോഡ് വേർഡിന്റെ ലെങ്ത് ഈസ് എ സബ്സെറ്റ് ഓഫ് കെ റേസ് ടു എൻ ഡയമെൻഷൻ കെ ആണ് വിചാരിക്കാം, ഡയമെൻഷൻ കെ ആണ് വിചാരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സിൻഡ്രോമിൽ ഉണ്ടാകുന്ന കോഡ് വേർഡുകൾ ലെങ്ത് എന്തായിരിക്കും? എൻ മൈനസ് കെ ആയിരിക്കും, ശരിയല്ലേ? കാര്യം എച്ചുമായിട്ടാ മൾട്ടിപ്ലൈ ചെയ്യുന്നത്, എച്ചിന്റെ ഡയമെൻഷൻ എൻ മൈനസ് കെ ആണ്, പാരിറ്റിക് മാട്രിക്സ് ആണ്, അതിന്റെ റാങ്ക് എൻ മൈനസ് കെ ആണ്. ഓക്കെ, എത്ര എത്ര കോഡ് വേർഡുകൾ ഉണ്ടായിരിക്കും ഓഫ് ലെങ്ത് എൻ മൈനസ് കെ? അതായത് ടൂ റേസ് ടു എൻ മൈനസ് കെ കോഡ് വേർഡുകൾ ഉണ്ടായി. ഓക്കെ, ഓഫ് ലെങ്ത് എൻ മൈനസ് കെ, ഓഫ് ലെങ്ത് എൻ മൈനസ് കെ, ലെങ്ത് എൻ മൈനസ് കെ ആയിട്ട് ടൂ റേസ് ടു എൻ മൈനസ് കെ കോഡ് വേർഡുകൾ ഉണ്ടാകും. ഓരോ അങ്ങനത്തെ കോഡ് വേർഡും, അപ്പൊ എത്ര കോസെറ്റ് ഉണ്ട്? ടൂ റേസ് ടു എൻ മൈനസ് കെ കോസെറ്റ് ഉണ്ട്, ഓർമ്മയുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾ നോക്കിയാല് ടൂ റേസ് ടു എൻ മൈനസ് കെ കോസെറ്റ് ഉണ്ട്, എൻ മൈനസ് കെ ലെങ്ത് ഉള്ള ടൂ റേസ് ടു എൻ മൈനസ് കെ കോഡ് വേർഡുകളും ഉണ്ട്. ഈ ഓ എൻ മൈനസ് കെ ലെങ്ത് ഉള്ള ടൂ റേസ് ടു എൻ മൈനസ് കെ കോഡ് വേർഡുകളും ഉണ്ട്. ഈ ഓരോ കോഡ് വേർഡും എക്സാക്ട്ലി ഒരു കോസെറ്റിന്റെ ഓക്കെ, സിൻഡ്രോമാറ്റിക്. ഓക്കെ, അപ്പൊ തൊട്ട് മുന്നേ പറഞ്ഞ എക്സാമ്പിൾ നമ്മൾ ചെയ്തത് ഓർമ്മേണ്ടത് വിചാരിക്കുന്നു. ആ സി നമ്മൾ അത് നിങ്ങളുണ്ടല്ലോ, ഞാൻ അതേ എക്സാമ്പിൾ ഫോളോ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ ഓരോ പ്രാവശ്യം എടുത്ത് എഴുതണ്ട എന്നുള്ളത് കൊണ്ടാണ് ഈ ബുക്ക്. അതുകൊണ്ട് തന്നെ ഈ ബുക്ക് ഒത്തിരി ആ ഒരു കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതുന്നത്, അപ്പൊ നമുക്കത് എപ്പോഴും എപ്പോഴും പറഞ്ഞു പോകണ്ട. തൊട്ട് മുന്നേ പറഞ്ഞ ആ കോൾ വേർഡിന്റെ ലെങ്ത് നാലാണ്, ലെങ്ത് നാലാണ്, ഡയമെൻഷൻ രണ്ടാണ്, ശരിയല്ലേ? ഡയമെൻഷൻ രണ്ടാണ്. കൊസെറ്റ് ഓഫ് സിയില് ടൂ റേസ് ടു ഫോർ ഇക്വൽ ടു 16 വേർഡുകളുണ്ട് അല്ലേ? കൊസെറ്റ് ഓഫ് കൊസെറ്റ് ഓഫ് സി എല്ലാ കോഡ് വേർഡുകളും കണ്ടെയ്ൻ ചെയ്യുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇതിന്റെ ലെങ്ത് എത്ര? ഓരോ കോഡ് വേർഡിന്റെ ലെങ്ത് നാല്, ഓരോ കോഡ് വേർഡിന്റെ ലെങ്ത് നാലാണ്, ഓരോ കോഡ് വേർഡിന്റെ ലെങ്ത് നാലാണ്. നമുക്കപ്പ നമ്മുടെ തൊട്ട് മുന്നേ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ടൂ റേസ് എൻ മൈനസ് കെ ഇസ് ഈക്വൽ ടു ടൂ റേസ് ടു ഫോർ മൈനസ് ടു ഇസ് ഈക്വൽ ടു ടൂ സ്ക്വയർ ഈക്വൽ ടു നാല് കൊസെറ്റുകളുണ്ട്. നാല് കൊസെറ്റുകളുണ്ടെന്ന് മാത്രമല്ല, എത്രയാ ഇത്രയും കോഡ് വേർഡുകളുണ്ട് ഓഫ് ലെങ്ത് ടു. ഓക്കെ, each one of them is a syndrome for exactly one cosset of C.
ഓക്കെ നാല് സെന്റർ ഉണ്ട് അതാ ഞാൻ നേരത്തെ നാലൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു ശരിയാണ് നോക്കാനായിട്ട് ആ ഇപ്പൊ നമ്മളെ അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളൊരു തീരം പറഞ്ഞത് ഓക്കെ ഇനി നമുക്ക് ഒന്നും കൂടെ മുന്നോട്ട് പോവാം ഇപ്പൊ നമ്മളിപ്പോ ഇനിയിപ്പോ നമുക്കിപ്പോ സിൻഡ്രം കണ്ടുപിടിച്ചാ മതി അല്ലേ അപ്പൊ സിൻഡ്രം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാം എന്ത് ചെയ്യാ നമ്മളിപ്പോ പഠിക്കാൻ എന്താ ചെയ്യുന്നത് പർട്ടിക്കുലറായിട്ട് നമ്മൾ സിൻഡ്രോം നിങ്ങൾ ഒരു കോസറ്റിന്റെ സിൻഡ്രോം കണ്ടുപിടിക്കാനായിട്ട് കോസറ്റിലെ ഒരു പാരന്റിറ്റക് മാട്രിക്സ് നിങ്ങൾക്ക് സീ തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സീറത്തെക്കിന് പാരന്റിറ്റക് മാട്രിക്സ് കണ്ടുപിടിക്കാം അതെ ഓക്കെ നമ്മള് എം എൽ ഡി ചെയ്തോണ്ടിരുന്നപ്പോ നിങ്ങൾ ഓർമ്മണ്ട് നമ്മൾ എം എൽ ഡി ആണ് ചെയ്യുന്നത് ലൈക്ലിഹുഡ് ഡീകോഡിംഗ് ആണ് നമ്മൾ ആലോചിക്കേണ്ടത് അപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാല് വേർഡ് ഓഫ് ലീസ്റ്റ് വെയിറ്റ് ആണ് ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ വേർഡ്സ് ഓഫ് ലീസ്റ്റ് വെയിറ്റ് ആണ് ചെയ്തോണ്ടിരിക്കുന്നത് അപ്പൊ തൊട്ട് മുന്നേ ഈ എക്സാമ്പിളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ എക്സാമ്പിളിലെ ഓരോ ഓപ്പോസിറ്റും അസെൻഡിങ് എന്താ ഓർഡറിലാണ് ആ കോഡ് വേർഡുകൾ താഴേക്ക് താഴേക്ക് എഴുതിയിരിക്കുന്നത് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ആദ്യം ഏറ്റവും വെയിറ്റ് കൂടിയത് അവസാനം ഓക്കെ അപ്പൊ നമ്മൾ ഇതിൽ എന്ത് ചെയ്താൽ മതി ഓരോ ഓപ്പോസിറ്റിനെ സിൻഡ്രം കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും ലീസ്റ്റ് വെയിറ്റ് ഉള്ള എലമെന്റ് കൊണ്ട് വെച്ചിനെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി ഏതെണ്ണം എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും സെയിം ആണെങ്കിൽ ലീസ്റ്റ് വെയിറ്റ് ഉള്ളതും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി മനസ്സിലാവുന്നുണ്ടോ ഇനി ഈ ലീസ്റ്റ് വെയിറ്റ് ഉള്ള എന്താ പറയാ ഓപ്പോസിറ്റ് അല്ല എന്താ പറയാ യു ബി വേർഡ് ഓഫ് ലീസ്റ്റ് വെയിറ്റ് ഇൻ എ കോസെറ്റ് ഓക്കെ ഇൻ എ കോസെറ്റ് നമ്മൾ അതിനാ പറയുന്നത് കോസെറ്റ് ലീഡർ എന്ന് പറയും എന്താണ് കോസെറ്റ് ലീഡർ ലീഡർ ഓക്കെ പ്രശ്നമായി അല്ലേ അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം ആ ആ എന്താ കോഡുവേഡിൽ തന്നെ നോക്കിയാൽ കാണാവുന്ന ഒരു കാര്യം ഈ കോസെറ്റ് ലീഡർ എന്ന് പറയുന്നത് യുണീക്ക് ഒന്നും അല്ല അല്ലെ ഏതോ ഒരു രണ്ടെണ്ണോ അതെന്താ ചെയ്യാ അപ്പൊ നമ്മളെന്ത് ചെയ്യും സി എം എൽ ഡി കണ്ടുപിടിക്കാനാകുന്ന സമയത്ത് നിങ്ങൾ അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിന് അങ്ങ് അസ്യൂം ചെയ്യും ഒന്ന് ആർബിട്രറി ആയിട്ട് ചൂസ് ചെയ്യും ഒന്നിൽ കൂടുതൽ കോസെറ്റ് ലീഡേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഒന്ന് ആർബിട്രറി ആയിട്ട് ചൂസ് ചെയ്യും ഓക്കെ അപ്പൊ നമുക്കൊന്ന് നോക്കിയാൽ തൊട്ട് മുന്നേ എഴുതിയ വീണ്ടും തൊട്ട് മുന്നേ ഉള്ള എക്സാമ്പിൾ എടുത്താല് എന്താണ് പറയാ കോസെറ്റ് ലീഡർ കോസെറ്റ് ലീഡർ യു ഓർമ്മയുണ്ടോ ആദ്യത്തെ 0000 അല്ലെ എന്റെ ഓർമ്മ ശരിയാണ് അതെ അതിന്റെ സിൻഡ്രോം എക്സ് എന്ന് പറയുന്നത് 0000 അടുത്തത് 1000 അതിന്റെ എന്തായിരുന്നു ഓർമ്മ ഉണ്ടോ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് 1 1 ആണ് അടുത്തത് 0100 ആണ് എന്താണ് 01 സീറോ വൺ ആണ് സീറോ വൺ അടുത്തത് 0010 ആണ് അതെ 10 ആയിരിക്കും അല്ലെ ശരിയാവില്ല ഓക്കെ അപ്പൊ നോക്കിയാ മതി ഈ സിൻഡ്രം എന്ന് പറയുന്ന എന്താ പറയാ കോഡ് വേർഡുകള് നമ്മളെ നോക്കൂലേ ലീഡേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ സിൻഡ്രം യുണീക്ക് ആയിരിക്കും സിൻഡ്രോം യുണീക്ക് ഓക്കെ ഈ ഇതിപ്പോ ഒരു അറേ ഫോർമുല എഴുതിയേക്കുന്നല്ലേ അല്ലേ ഇതിനെ നമ്മൾ സ്റ്റാൻഡേർഡ് ഡീകോഡിംഗ് അറേ എന്ന് പറയും എന്താണ് സ്റ്റാൻഡേർഡ് ഡീകോഡിംഗ് അറേ എന്ന് പറയും അല്ലെങ്കിൽ FDA എന്ന് പറയും സ്റ്റാൻഡേർഡ് ഡീകോഡിംഗ് അറേ അല്ലെങ്കിൽ FDA എന്ന് പറയും
അപ്പൊ ഇപ്പൊ നമ്മുടെ പ്രശ്നം എന്താ, ഇഫ് യു ആർ ആസ്ക്ഡ് ടു ഫൈൻഡ് എസ് ഡി എ സ്റ്റാൻഡേർഡ് ഡീകോഡിംഗ് അറേ, എന്താ ഇപ്പൊ ചെയ്യാം? സ്റ്റാൻഡേർഡ് ഡീകോഡ് എടുക്കണം, കണ്ടുപിടിക്ക. Then for each leader U in the coset, you find a symbol of UH. Okay. ഇനി ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു മെത്തേഡ് ഓർമ്മയുണ്ടോ? നമ്മളേ പണ്ട് എപ്പോഴോ ചെയ്ത, ഞാൻ ചെയ്തതാണ് എന്റെ ഓർമ്മ. എന്താ ഇങ്ങനെ ഒരു സംഭവം എഴുതിയായിരുന്നു അല്ലേ, ഇതെന്തായാലും ഓർമ്മ, വെയിറ്റ് ഓഫ് വെയിറ്റ് ഓഫ് യു ലെസ് ദാൻ ഓർ ഈക്വൽ ടു, അതോ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ആണ്, എന്തായിരുന്നു ഓർമ്മ ഉണ്ടോ? ഒന്ന് നോക്കൂ. മാക്സിമം ചെയ്യുള്ളൂ അല്ലേ? എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾ പറയൂ. ലെസ് ദാൻ ഓർ ഈക്വൽ ടു, ആ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആയിരുന്നു അല്ലേ? എപ്പോഴായിരുന്നു ഇത് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആണെന്ന് എന്തായിരുന്നു ഓർമ്മയുണ്ടോ? സി തന്നിട്ടുണ്ട്, എത്ര പാരിറ്റിയിലേക്ക് മാട്രിക്സ് ആണ് വിചാരിക്കാം, എന്തായിരുന്നു നമ്മൾ അന്ന് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ സി ഇതിനേക്കാളും ലെസ് ദാൻ ആയിട്ട് ഡി മൈനസ് എല്ലാ കോഡുകളുടെയും കറക്റ്റ് ചെയ്യും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇനി സപ്പോസ് നിങ്ങൾക്ക് ഒരു പാരിറ്റിക്ക് മാട്രിക്സ് തന്നിട്ടുണ്ട്, നമ്മളിപ്പോ കൊസറ്റീവ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് താരതമ്യേന ഈസി ആണെന്നുള്ള തോന്നൽ ഇല്ലാന്ന് വിചാരിക്കുന്നു, ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്താൽ മതിയോ? ഈ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഇതിനേക്കാളും ചെറുതാവ് നിൽക്കുന്ന എല്ലാ എറർ പാറ്റേൺസും ജനറേറ്റ് ചെയ്യുക, അതൊക്കെ ചെയ്യാൻ അറിയാലോ. So, C is of dimension D of length N. Then you generate all the error patterns of less than this D. Less than or equal to this one. Okay. Now what? It is easy because you have a generator parametric matrix, you find S is equal to EH or UH. For each such error pattern, ക്ലിയർ ആവുന്നുണ്ടോ? അല്ല എറപ്പാറ്റം കണ്ടുപിടിച്ചു നമ്മള് എന്താ എളുപ്പമായില്ലേ? നമ്മുടെ എന്താണ് സിൻഡ്രോം കിട്ടിയില്ലേ? അതോടെ നമുക്ക് എസ് ഡി എ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റി, സ്റ്റാൻഡേർഡ് ഡീകോഡ് അറേ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. ലീസ്റ്റ് എറപ്പാറ്റം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലേക്ക് എഴുതുക, അത് കോസെറ്റ് ലീഡർ ആയിരിക്കും. എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഫോർമുലയും സി യുമായിട്ടുള്ള ബന്ധം എന്താ? സിയില് വെയിറ്റ് ഓഫ് യു ലെസ് ദാൻ ഈക്വൽ ടു ഇതായി വരുന്ന എല്ലാ എറർ പാറ്റേണിനെയും കറക്റ്റ് ചെയ്യും. സിയുടെ ഡിസ്റ്റൻസ് ഒക്കെ തന്നിട്ടുണ്ടേ, സി തന്നിട്ടുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ അറിയാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി സി ഇസ് എ സബ്സെറ്റ് ഓഫ് സ്ക്വയർ എച്ച് എന്നാണ്, യു ആർ ഗോയിങ് ടു ഫൈൻഡ് ദോസ് യു ഇതിനേക്കാളും ചെറിയ ലെങ്തോ ഇത്രയും വരെ ലെങ്തോ ഉള്ളതുള്ള എല്ലാ എറർ കോഡുകളും എടുക്കും. ഓക്കെ, എന്ത് ചെയ്താൽ മതി? അത് അത് ആ എറർ കോഡുകൾ എടുത്തു. അപ്പൊ ഇതിനെ സി ഇത് ഇത് ജനറേറ്റ് ഇതിന്റെ എറർ കോഡ് എറർ പാറ്റേൺ കണ്ടുപിടിക്കാന്നാ പറഞ്ഞേക്കുന്നത്. നമുക്ക് എച്ച് ഒരു എറർ പാറ്റേൺ, നമുക്ക് എച്ച് ഒരു പാരിറ്റിക്കൽ മാറ്റം തന്നിട്ടുള്ളൂ.
നമ്മുടെ ഉദ്ദേശം എഫ് ഡി എ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഓക്കെ, അപ്പൊ നമ്മൾ നമ്മൾ എന്താ നമ്മൾ പോസറ്റീവ് ഒന്നും കണ്ടുപിടിക്കുന്നില്ല, പക്ഷെ നമ്മൾ പോസറ്റ് ലീഡർ കിട്ടും, പോസറ്റ് ലീഡർ കിട്ടും, പോസറ്റ് ലീഡർ കിട്ടും, കിട്ടുമല്ലോ. ഡി മൈനസ് വൺ ബൈ ടുവിനേക്കാളും ചെറിയ ഓരോ എറർ പാറ്റേൺസ് കൊടുക്കുക, അതിവിടെ നമ്മളെ ലീഡറായിട്ട് വെക്കുക. എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ എത്രയെന്നും കാണും, അതെല്ലാം കോസറ്റ് ലീഡേഴ്സ് ആയിരിക്കില്ലല്ലോ, നിറയെ ഒന്നും ഉണ്ടാവില്ലേ, അതെല്ലാം കോസറ്റ് ലീഡർ ആവണമെന്നില്ലല്ലോ. അല്ല ഇതിനേക്കാളും ചെറുതെല്ലാം എടുക്കുക, ഞാൻ പറഞ്ഞതൊന്നുമില്ല, എത്രയാണെങ്കിലും. നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഇപ്പൊ സ്നേഹ എന്തോ ഇപ്പൊ സംസാരിച്ചത്, സ്നേഹയ്ക്ക് നമ്പർ എല്ലാ കോസറ്റും കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും എത്ര എണ്ണം ഉണ്ടാകും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോ എത്ര ഇത് ഡി മൈനസ് വൺ ബൈ ടുവിനേക്കാളും ചെറിയ എത്ര കോഡുകൾ ഉണ്ടെന്ന് നമുക്കറിയാം ഇപ്പൊ, അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ഓക്കെ, പക്ഷെ പൊസറ്റുകൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഒരു എല്ലാ പൊസറ്റും ഇങ്ങനെ പാറ്റേൺ എഴുതി വെച്ചു, എന്നിട്ട് നിങ്ങൾ ഓരോന്നോരോന്ന് ലീസ്റ്റ് വെയിറ്റ് കമ്പയർ ചെയ്ത് ലീസ്റ്റ് വെയിറ്റ് ഉള്ളടത്ത് മേളിൽ എഴുതി. അപ്പൊ ഈ കമ്പാരിസൺ എന്ന് പറയുന്ന ടൈം എടുക്കും. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നത് എങ്ങനെയുള്ള എല്ലാം എടുത്ത് എഴുതി, എന്നിട്ട് സിൻഡ്രം വെച്ച് കണ്ടുപിടിച്ചു. ഓക്കെ, ഇപ്പൊ എന്താ സംഭവിക്കുക, സിൻഡ്രം വെച്ച് എല്ലായിടത്തും ഡിഫറെന്റ് ആയിരിക്കും, ഡിഫറെന്റ് അല്ല എങ്കിൽ ഞാൻ വിചാരിച്ച നേരത്തെ കഴിഞ്ഞു. അല്ല എന്നെ ശ്വാസം വിടാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ പിന്നെ സോറി, സോറി ഒന്നും വേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. നമുക്ക് മനസ്സിലായി, നമുക്ക് വീട്ടിൽ ഇരിക്കുന്നതിന്റെ ഒരു സുഖം മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ നല്ല കുഷനിട്ട കസേര, ഒരു 10:30 മണിയാകുമ്പോ ചായ വരുന്നു, സാധാരണ അല്ല ചായ കുടിക്കുന്നവര് വെള്ളം കുടിക്കുന്നത്, അമ്മ ഇത്തിരി വെള്ളം തരാൻ പറഞ്ഞ. ഇപ്പൊ ഈ രാവിലെ 8:00 to 1:30 നിങ്ങൾക്ക് വീട്ടിൽ പറഞ്ഞു രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനമാണ് ഈ ക്ലാസ്സുകൾ നിനക്കറി. ഓക്കെ ഓക്കെ, അലി വിട്ടു, ഇത് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് എസ് ബി എ കിട്ടാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയെ പറ്റി മാത്രമാണ് ഞാൻ സംസാരിച്ചത്, എസ് ബി എ കിട്ടാനുള്ള ഒരു എളുപ്പ വഴി. അപ്പൊ ഈ ഇത്ര മാത്രം ഫിൽ ചെയ്തിട്ട് പിന്നൊരു കമ്പാരിസൺ കൂടി നടത്തിയാൽ മതി, എന്ത് ചെയ്താൽ മതി, എച്ച് ഈക്വൽ ആണെന്ന് മാത്രം നോക്കിയാൽ മതി. നമ്പർ ഓഫ് പോർട്സ് വേർഡ് കുറവാണ് ഇവിടെ, ഇവിടെ എൻ ഡി ഉണ്ടെങ്കിൽ ഇവിടെ എൻ മൈനസ് ഡി എ ഉള്ളു, കുറവെന്ന് പറഞ്ഞ് ശരിയല്ല. സാർ ഇപ്പൊ വരാട്ടോ, അത്യാവശ്യം. വേണ്ട സാർ എടുത്തോളൂ, താഴെ ഒരു അത്യാവശ്യം ഉണ്ടതാ. ഓക്കെ അപ്പൊ എസ് ഡി എ എന്ന് പറയുന്നത് ഞാൻ ഈസി ആണ് എന്നൊന്നും അല്ല പറയുന്നത്, എസ് ഡി എ എന്ന് പറയുന്നത് സൈന്റിഫിക് നേരത്തെ പറഞ്ഞ പോലെ പാരന്റിറ്റിക് മാട്രിക്സ് കണ്ടുപിടിക്കണം, എല്ലാ കാര്യവും ചെയ്യണം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഓക്കെ, പക്ഷേ നിങ്ങളെ കണ്ടുപിടിച്ചു വിചാരിക്കാം. അപ്പം സപ്പോസ് ദാറ്റ് യു റിസീവ് എ കോഡ് വേർഡ് ഡബ്ല്യു അല്ലേ, ഡബ്ല്യു കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉടനെ ഡബ്ല്യു എച്ച് കിട്ടും, സിൻഡ്രം കിട്ടും, എച്ചിന്റെ സിൻഡ്രം കിട്ടും. എച്ചിന്റെ സിൻഡ്രം കിട്ടിയ അതിനെ കറസ്പോണ്ട് ചെയ്തൊരു പോസറ്റ് ലീഡർ യു ഉണ്ട് അല്ലേ, നിങ്ങൾക്കറിയാം യു എച്ച് ഇസ് ഈക്വൽ ടു ഡബ്ല്യു എച്ച് ആണെന്ന്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, യു പ്ലസ് ഡബ്ല്യു ആയിരിക്കും നമ്മുടെ കോഡ് വരും, കാര്യം നിങ്ങൾക്കറിയാം യു യു എസ് ഇസ് ഡബ്ല്യു എച്ച് ആണെങ്കിൽ യു പ്ലസ് ഡബ്ല്യു ഇസ് ഇൻ സി എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞൊരു തീറം. അങ്ങനെയാണെങ്കിൽ ഈ കോഡ് വേർഡ് ആയിരിക്കും മോസ്റ്റ് ലൈക്ലി കോഡ് വേർഡ് തന്നെ, ഈസ് ദ മോസ്റ്റ് ലൈക്ലി കോഡ് വേർഡ് തന്നെ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ആ
ഇങ്ങനെയാണ് നമ്മൾ എന്താ പറയാ മാറി വരില്ലേ നമുക്ക് മോസ്റ്റ് ലൈക്ലി കോഡ് വേർഡ് സെൻഡ് എന്നേ പറഞ്ഞിട്ടുള്ളൂ അത് എക്സാക്ട്ലി ദിസ് കോഡ് വേർഡ് ആണ് സെൻഡ് ചെയ്തത് എന്ന് പറയുന്നില്ല മോസ്റ്റ് ലൈക്ലി കോഡ് വേർഡ് സെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ അർത്ഥം എന്താ ഇതായിരിക്കാം സെൻഡ് ചെയ്ത് ഇതാണെന്ന് ഉറപ്പില്ല ദിസ് ഇസ് ദ ചാൻസ് ഇനി ഈ കോഡ് വേർഡ് സെൻഡ് ചെയ്യുന്നത് കോഡ് വേർഡുകൾ കിട്ടിയാൽ രണ്ട് കോഡ് വേർഡ് സെൻഡ് ചെയ്ത് ഇപ്പൊ വേറെ ഏതാ അതിനകത്തുള്ളത് സീറോ വൺ സീറോ സീറോ കറസ്പോണ്ട് ചെയ്ത് വേറെ സീറോ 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 വൺ ഇതാണോ ഇതിൽ നിങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് തന്നെ ഏതാണ് എന്നുള്ളത് നോക്കി എടുത്താൽ മതി രണ്ടെണ്ണം ഉണ്ടാകാം ഞാൻ ഒരെണ്ണം ഉണ്ടാകുന്നുള്ള പറഞ്ഞു ബട്ട് ദിസ് ഇസ് ദ മോസ്റ്റ് ലൈക്ലി ഫോർവേഡ് സെൻസ് അതാ മോസ്റ്റ് ലൈക്ലി ഫോർവേഡ് സെൻസ് മോസ്റ്റ് പ്രോബബ്ലി ദിസ് ദിസ് മേ ബി ദ ഫോർവേഡ് ദാറ്റ് മൈറ്റ് ഹാവ് സെൻസ് ത്രൂ ദിസ് ചാനൽ അത്ര നമ്മൾ പറയുന്നുണ്ട് ഓക്കെ നമ്മൾ ഐ എം എൽ ഡി ചെയ്തോണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ രണ്ടെണ്ണം ഒരേ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മള് കൺക്ലൂഡ് ചെയ്യാൻ പറ്റില്ല അല്ല അത് ഐ എം എൽ ഡി ആണ് നമ്മളിപ്പോ സംസാരിക്കുന്നത് സി എം എൽ ഡി ആണ് അല്ലെ സി എം എൽ ഡി അല്ലേ നമ്മൾ പറഞ്ഞോണ്ടിരുന്നത് എം എൽ ഡി ആണ് പറഞ്ഞത് ഐ എം എൽ ഡി ആ ടെക്നിക്ക് വെച്ചത് പറ്റത്തില്ല ആ ടെക്നിക്ക് വെച്ചത് പറ്റാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ടെക്നിക്ക് വെച്ചും വേറെ ടെക്നിക്കുകളിലേക്ക് പോയത് ഞാൻ എപ്പോഴും ചോദിക്കും നമ്മൾ ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ച് സോൾവ് ചെയ്യണം സോൾവ് ചെയ്യാൻ പറ്റും ഏതൊരു ഫംഗ്ഷൻ തന്നാലും ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാം അല്ലേ എല്ലാത്തിനും എല്ലാ ദിവസവും ഫസ്റ്റ് പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ കാര്യം നടക്കും
അതിനാണ് നിങ്ങൾ വേണം ഫോർമുല പഠിക്കണം, മനസ്സിലായോ? അത്ര സിമ്പിൾ ആണ് ഈ കാര്യങ്ങൾ. നമ്മൾ അന്നും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മാക്സിമം സോൾവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. സോൾവ് ചെയ്യാൻ പറ്റിയാൽ സോൾവ് ചെയ്തു. ഇതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ടുള്ള സിസ്റ്റം ഇതൊരു ഇറങ്ങിയിട്ടുണ്ടാവും, നമുക്കറിയില്ല. ഓക്കെ, നമ്മള് ഡബ്ല്യു ഈക്വൽ ടു 1101 ആണ് വിചാരിച്ചത്, റിസീവ് ചെയ്തേക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ കറസ്പോണ്ടിങ് വി എന്താണെന്ന് പറയുന്നു നോക്കട്ടെ. ഹലോ, ഹലോ. ആ സർ, ആ സർ. ആ 010 അല്ലേ? നമുക്ക് നോക്കാം. ഇത് ഇത് കണ്ടുകഴിഞ്ഞ കോസെറ്റ് ഏതാണെന്ന് അറിയാലോ അല്ലേ? അല്ല, കോസെറ്റ് അല്ല, ഇതും ഇത് കണ്ടുപിടിക്കും. ആ സി അറിയാലോ ഏതാണെന്ന്? ഡിസ്റ്റൻസ് എത്രയാ? 0000 ആദ്യത്തേത്, 1101 എത്രയാത്? 3 അല്ലേ? അടുത്ത അടുത്ത കോഡ് വേണ്ടത് അതിനകത്ത് ഡിഒ 1011 അല്ലേ? 1011 distance of 2 with it. Atra 2 101 this is distance 2. Atta eda dio 0101 0101 0101 1101 atra 1 1 atta da 1110 0101 നമുക്ക് കിട്ടിയ കോഡ് വേണം 0101 തന്നെയാണ്. അടുത്ത സെറ്റപ്പിൽ നമ്മൾ ഡബ്ല്യു ഈക്വൽ ടു 1111 എടുത്തായിരുന്നേ. നമുക്കപ്പോ ഒരു ബി എന്ന് പറയുന്ന രണ്ട് ചോയ്സ് ഉണ്ടായിരുന്നു, ഏതായിരുന്നു ഓർമ്മയുണ്ടോ? ദാറ്റ് ഈസ് നത്തിങ് ബട്ട് 1011 അല്ലെങ്കിൽ 1110. ഓക്കെ, 1110 നിങ്ങൾ നോക്കൂ, വേണമെങ്കിൽ നിങ്ങൾ ഡിസ്റ്റൻസ് എന്താ നോക്കൂ, ബാക്കിയുള്ള 4 കൂടെ എടുത്തിട്ട്. ഈ രണ്ട് വീക്കും ഡിസ്റ്റൻസ് 1 ആണ്. അപ്പം ഇതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല, കാര്യം എന്താ വെച്ചാൽ അത് അങ്ങനെ തന്നെ വരുള്ളൂ. കാര്യം നമ്മൾ എടുക്കുന്ന ലീറർ എന്ന് പറയുന്നത് ലീസ്റ്റ് വെയിറ്റ് ഉള്ളതാണ്. അതുകൊണ്ടാണ് ലീസ്റ്റ് വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് ഈ കറക്റ്റ് ആയിട്ട് സംഭവം എന്താ ഇത് തന്നെ കിട്ടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതൊന്ന് കാണിക്കും, നമ്മൾ അത് നേരത്തെ പറഞ്ഞതിനെ ഒന്ന് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇനി അപ്പടേ
എന്തൊക്കെ പറഞ്ഞാലും നമ്മളോട് സ്നേഹം കള്ളം പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്നേഹത്തിന് ഒരു പണി കൊടുക്കാൻ, നമുക്ക് സ്നേഹം കൂടുമ്പോഴാണ് പണി കൊടുക്കാന്നാണ് നമ്മുടെ ഭാഷ അല്ലേ. നമ്മളെ എം എൽ ഡി ആണ് പറഞ്ഞോണ്ടിരുന്നത്, സി എം എൽ ഡി ആണ് പറഞ്ഞോണ്ടിരുന്നത്. നമ്മൾ എങ്ങനെയായിരിക്കും എസ് ഡി എ കൺസൾട്ട് ചെയ്യാന്നുള്ളതാണ്. വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു ഡബ്ല്യു എന്ന് പറഞ്ഞ കോൾ വേർഡ് റിസീവ് ചെയ്യും അല്ലെ, അല്ല വേർഡ് റിസീവ് ചെയ്യും. അപ്പൊ നമുക്ക് സി പ്ലസ് ഡബ്ല്യു കണ്ടുപിടിക്കാൻ പറ്റും അല്ലെ. സി പ്ലസ് ഡബ്ല്യൂലെ എറർ പാറ്റേൺ കണ്ടുപിടിക്കാൻ അറിയാലോ. ഓക്കെ, ഒരു കാര്യം ചെയ്യും, അല്ല ഒരു കാര്യം അല്ല ഇതും അടുത്ത സെക്ഷൻ ഉണ്ട്, അതായത് റിലയബിലിറ്റി. നമ്മൾ എന്ത് പറയുന്നതും റിലയബിലിറ്റി ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഐ എം എൽ ഡിയിൽ റിലയബിലിറ്റി ആണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊന്ന് വായിച്ചു നോക്ക്. നമ്മൾ ഇത്ര ചെയ്യുന്നുള്ളൂ, നമ്പർ ഓഫ് കോഡ്വേർഡ്സ് എന്ന് ക്ലോസസ്റ്റ് ഡബ്ല്യു എന്ന് പറയുന്നത് നമ്പർ ഓഫ് എറർ പാറ്റേൺ ഇൻ ദ ക്ലോസസ്റ്റ് സി പ്ലസ് ഡബ്ല്യു ആയി. നമുക്ക് എറർ പാറ്റേൺ അറിയാം, നമ്മൾ ഐ എം എൽ ഡി പ്രകാരം ഒന്നിൽ കൂടുതൽ എറർ പാറ്റേൺ ഉണ്ടെങ്കിൽ നമ്മൾ അത് ആ സിൻഡ്രം എന്ന് പറയാൻ നമ്മളെ എഫ് ഡി എന്ന് ഒമിറ്റ് ചെയ്യും. ഐ എം എൽ ഡി ആണ് ഉപയോഗിക്കുന്നത്, ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്നിൽ കൂടുതൽ ഒരേ എറർ പാറ്റേൺ ഉള്ള ഒന്നിൽ കൂടുതൽ വേർഡുകൾ ഉണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ അത് നമ്മളത് ആ എസ് ഡി എയിൽ നിന്നും അതങ്ങ് ഒമിറ്റ് ചെയ്യും. നമ്മൾ ഐ എം എൽ ഡി ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടാ ഒന്നിൽ കൂടുതൽ എറർ പാറ്റേൺ ഉണ്ട് സെയിം ആയിട്ടുള്ള ലീസ്റ്റ് വെയിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് വേണ്ടാന്ന് നോക്കാം, നമുക്ക് അതിനെ പറ്റിയൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ അത് എന്നാ ചെയ്യുന്നു, ആ അത് കറക്റ്റ് ഉണ്ട്, ഇതിനുള്ള റോകൾ നമ്മൾ ഡിലീറ്റ് ചെയ്തോളും. ഓക്കെ, ഇതാണ്. ഇന്ന് ചൊവ്വയാണോ ബുധനാണോ? ചൊവ്വ. ചൊവ്വ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ഒരു ചെറിയ സെക്ഷൻ ഉണ്ട്, റിലയബിലിറ്റി ഓഫ് ഐ എം എൽ ഡി ഫോർ ലീനിയർ ടൂൾസ്. അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും, അതുകൊണ്ട് അത് എല്ലാം വായിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ ഇങ്ങനെ നോക്കുക, കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ തന്നെ അവർ സി എന്ന് പറയുന്നത് ലീനിയർ കോഡാണ് എന്നുള്ള അസംപ്ഷൻ സംസാരിക്കുന്നു എന്നുള്ളത്. അപ്പോ എവിടെ വീഡിയോ ഞാൻ മാറ്റുകയാണ്. അപ്പൊ നമ്മൾ ഏതാണ്ട് നമ്മുടെ ഒരു യൂണിറ്റ് തീർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത എന്താ ചെയ്യണ്ടേ? സെമിനാർ ബാക്കിയുണ്ട്, പിന്നെ ഡിസ്കഷൻ വേണമെങ്കിൽ, അതെ ഡിസ്കഷൻ സെഷൻ വേണമെങ്കിൽ, ഡിസ്കഷൻ സെഷൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ക്ലാസ് അത് കഴിഞ്ഞിട്ട് സെമിനാർ എടുക്കണമല്ലോ. എനിക്ക് തോന്നുന്നു നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും അഞ്ചു പേര് സെമിനാർ എടുക്കേണ്ടതാണ്. ഞാൻ ആ ലിങ്കിൽ ഒന്ന് അപ്ലോഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താൽ മതി ആ കാര്യങ്ങൾ നമുക്ക് നോക്കാം.
അപ്പം നാളെ മേ ബി ഫസ്റ്റ് ഹാഫ് ആൻ അവർ ഡിസ്കഷൻ ആവശ്യമുണ്ടോ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറയും. സ്റ്റാർട്ട് ബോക്സിൽ ഇട്ടാലും മതി. ഡിസ്കഷൻ വേണമെങ്കിൽ നമുക്ക് നാളെ ഒരു ഹാഫ് ആൻ അവർ ഡിസ്കഷൻ വെക്കാം. പിന്നെ സ്നേഹയുടെ ക്ലാസ് എടുക്കാം. ഒരു ഡിസ്കഷൻ മതിയെങ്കിൽ ഒരു നാളെ ഡിസ്കഷൻ വെച്ച് മറ്റന്നാളെ സെക്കൻഡ് മൊഡ്യൂൾ അങ്ങ് തുടങ്ങാം. അതല്ല എങ്കിൽ മറ്റന്നാളെ വേണമെങ്കിൽ ഡിസ്കഷൻ വെക്കാം. സെമിനാറുകൾ അപ്പം അടുത്ത 5 ദിവസങ്ങളിൽ കുറച്ച് ക്ലാസ്സുകളും കുറച്ച് സെമിനാറുകളും, അല്ല ആദ്യം കുറച്ച് സെമിനാർ പിന്നെ ക്ലാസ്. ഇനി അവരെ ഓക്കെ നാളെ സ്നേഹ തുടങ്ങിക്കൊണ്ട് മണ്ടേ തൊട്ട് ബാക്കിയുള്ളവർ ചെയ്തു തുടങ്ങും. അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ഇതിനകത്തേക്ക് അതിന്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യും. ഓക്കെ എല്ലാവരും റെഡിയാണോ? ഓക്കെ ഒന്നും പറഞ്ഞില്ല. ഓക്കെ അങ്ങനാണെങ്കിൽ ഇനി ഒന്നും വേറെ ഒന്നും പറയാനില്ല എങ്കിൽ നമുക്ക് നിർത്താം.